ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അശ്വതി. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, ചുമ്മാ ഒരു കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതിനു മുന്നേ ഒരു എന്താ ഇയർ പിയേഴ്സിംഗ് പിയേഴ്സിങ്ങിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കാത് കുത്തിനെ പറ്റിയിട്ടും പിന്നെ അതിന് എങ്ങനെയൊക്കെയാണ്, ഞാൻ എന്താ പറയാ, ഫസ്റ്റ് അതല്ല സെക്കൻഡ് സ്റ്റഡി ഇവിടെ എല്ലാം കുത്തില്ലേ, അപ്പൊ അതിനെ പറ്റിയിട്ട് ആണ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒരുപാട് പേര് മെയിൽ ചെയ്യുകയും ചെയ്തു, അതിലാണ് കമന്റ് ചെയ്യുകയും ചെയ്തു. എനിക്ക് ഒരാളോട് തന്നെ വീണ്ടും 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 പറഞ്ഞു പറഞ്ഞ് മടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ നല്ലോണം ലേറ്റായി, ഞാൻ 2 മന്ത്സിന് മുന്നിട്ട വീഡിയോ ആണ്. അപ്പൊ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇതിന് മേലെ എവിടെയെങ്കിലും ഒരു ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു ലാസ്റ്റ് ഞാൻ ഒരു സ്ക്വയറിൽ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾ കാണാം. അപ്പോൾ എന്താണ് ഞാൻ പറയാൻ വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് ചിലർ ചോദിക്കുന്നത് കാത് പഴുത്തിരിക്കുകയാണ്, അപ്പോൾ അല്ലെങ്കിൽ ഭയങ്കര വേദന ഉണ്ട്, നല്ലോണം റെഡ്നെസ് ഉണ്ട്, അതൊക്കെ എന്താണ് അങ്ങനെ? അപ്പൊ ഈ ഒരു എല്ലുള്ള ഭാഗത്ത് അടിക്കുമ്പോഴാണ് കൂടുതലും പ്രശ്നങ്ങൾ വരാം. സെക്കൻഡ് സ്റ്റഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫ്ലഷ് ഒരു സ്ഥലത്ത് അടിച്ചാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അത് തട്ടാനെടുത്ത് പോയി കുത്തിയാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സംഭവങ്ങളാണെങ്കിൽ കുറച്ച് വേദന ഉണ്ട്, കുറച്ചൊന്നല്ല, കുറച്ച് അത്യാവശ്യം വേദന ഉണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഇപ്പോൾ എല്ലാ മിക്കവരും ഞാൻ കണ്ടൊരു മിക്കവരും പെൺകുട്ടികളാണെങ്കിലും ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ പറഞ്ഞു വരാൻ വന്ന വെച്ചാൽ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് അറിയാൻ വേണ്ടി അറിയാവുന്നൊരു കാര്യമുണ്ട്. നമ്മൾ അവർ കാത് കുത്തിയ ആൾക്കാർ തന്നെ പറയും നമ്മളോട് കാതിൽ ഉപ്പുനീര് വയ്ക്കാൻ പറയും. അപ്പോൾ ഒരു ചെറിയ നേരിയ ചൂടുവെള്ളത്തിൽ ഉപ്പുനീര് കലക്കിയിട്ട്, അത്ര ചൂടൊന്നും വേണ്ട, ഒരു കോട്ടൺ വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യുക, രാവിലെയും വൈകുന്നേരവും വെച്ചാൽ നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്യുക. എന്നുവെച്ചാൽ ഓവർ ക്ലീനിങ് ആയാലും പ്രശ്നമായിരിക്കും, എന്നാലും ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം കമ്മൽ ഊരേ വേണ്ട, ബാക്ക് സൈഡിലും ക്ലീൻ ചെയ്യണം, ഫ്രണ്ട് സൈഡിലും ക്ലീൻ ചെയ്യണം. ഇത് ഒന്ന്. പിന്നെ നിങ്ങൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് നാൾ കഴിച്ച് ഉണങ്ങണേ ഇല്ല. മീൻസ് ഒരു ചിലവർക്ക് പെട്ടെന്ന് ഉണങ്ങുന്ന ശരീരമുള്ള പ്രകൃതി ആയിരിക്കും, ചിലർക്ക് അവരുടെ മുറിവ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാലും കുറച്ച് ലേറ്റാവും. ഷുഗർ പേഷ്യൻസ് അങ്ങനെ നമ്മൾ എന്താ പറയുക, അങ്ങനത്തെ സംഭവമൊന്നുമല്ല, ഷുഗറുള്ള ആൾക്കാർക്ക് അങ്ങനെയാണ് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് നമ്മളെപ്പോലെ ഏജ് ഒരു ടീനേജേഴ്സ് അല്ലെങ്കിൽ അതിന് മേലുള്ള ശിശുമാർ അങ്ങനെയുള്ള സംഭവം മാത്രം കേട്ടോ, അതിന് അല്ലാത്ത ആൾക്കാരുടെ കാര്യം എനിക്കറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ കാത് കുത്തിയിട്ടുള്ള സംഭവങ്ങളാണെങ്കിൽ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുക, പക്ഷേ അവർക്ക് ഉണങ്ങുന്നത് വൈകിക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെ ക്ലീനിങ് പോരാഞ്ഞിട്ടാണ് ഫസ്റ്റത്തെ കാര്യം. പിന്നെ നമ്മൾ കൂടുതലും അതിനെ ഇങ്ങനെ അവർ തിരിച്ചു കൊടുക്കാൻ പറയുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ തിരിച്ചു കൊടുക്കുന്ന അധികം കൂടുതലും ഇങ്ങനെ ചെയ്യരുത്, ഒരുപാട് സ്ട്രെസ് അതിന് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണ്. പിന്നെ ഒരു മാർഗം എന്താ വെച്ച് കഴിഞ്ഞാൽ, മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി എന്ന ബാക്ക് സൈഡിലും ഫ്രണ്ടിലും ഇങ്ങനെ മഞ്ഞപ്പൊടി വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യുക. കമ്മലുണ്ടാവണം, പ്രസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ച് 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 കൊടുക്കുക. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്തിട്ട് അത് ക്ലീൻ ചെയ്യുക, എന്നിട്ട് വീണ്ടും സാലൈൻ വാട്ടർ വെച്ചിട്ട് ക്ലീൻ ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ മതി. ഒരു ദിവസത്തേക്ക് മാത്രം നമ്മളങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മതി. മഞ്ഞപ്പൊടി ഇട്ടെന്ന് വെച്ചാൽ അത് അങ്ങനെ ഇട്ട് വെക്കുകയരുത്, അത് ക്ലീൻ ചെയ്യാനും ശ്രമിക്കണം. അതാണ് സാധാരണ കുത്തി കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഉള്ള ആ ഉണക്കിൻ്റെ പ്രശ്നമല്ല. പിന്നെ ആൾക്കാർ പറയുന്നത് സെക്കൻഡ് സ്റ്റാർട്ടൊക്കെ സെക്കൻഡ് സ്റ്റാർട്ടൊക്കെ കുത്തി ഉണങ്ങി, അത് കഴിഞ്ഞ് കുറച്ചും കൂടി നാൾ കഴിയുമ്പോൾ വീണ്ടും അത് പഴുക്കുന്നുണ്ട്, ഭയങ്കര വേദന ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറി, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, നമ്മൾ ഒരു കമ്മൽ തന്നെ എപ്പോഴും യൂസ് ചെയ്യാണ്ടിരിക്കുക. ചിലവർക്ക് കമ്മൽ ഇങ്ങനെ എന്താ പറയുക, ഒരു വൈറ്റ് സ്റ്റോണിൻ്റെ കമ്മലാണെങ്കിൽ അത് തന്നെ അവിടെ തന്നെ വയ്ക്കുക. അപ്പം നമുക്ക് എൻ്റെ കാതിൽ കാണുന്നുണ്ടോ എന്നറിയില്ല കേട്ടോ, ഇങ്ങനെയാണോ നിങ്ങളുടെ കാത് വയ്ക്കുക? മീൻസ് ഇതിൻ്റെ ഉള്ളിൽ ചിലവരുടെ കാത് കണ്ടിട്ടുണ്ടാവണം. ഞാൻ അതിന് വേണ്ടിയിട്ട് കമ്മലിടാത്തതാണ്. ഈ ഒരു ഭാഗത്ത്, ഈ ഒരു ചുറ്റുവട്ടം മൊത്തം ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറായിട്ട് ഇരിക്കുന്നുണ്ടാവും. ബ്ലാക്ക് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴുക്കാണോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ കളർ തന്നെ അങ്ങനെ ആയി പോയിട്ടുണ്ടാവും. അപ്പോൾ അത് കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരേ കമ്മൽ തന്നെ എപ്പോഴും യൂസ് ചെയ്തിട്ടാണ്. പിന്നെ മാത്രമല്ല, പ്രോപ്പറായിട്ടുള്ള കമ്മലുകൾ ക്ലീൻ ചെയ്യാത്തതുകൊണ്ടാണ്. ഇങ്ങനെ നമ്മൾ സ്റ്റണ്ട് ഇടുന്നുണ്ടെങ്കിൽ, കുത്തുന്നുണ്ടെങ്കിൽ നമുക്ക് കമ്മലുകൾ ഭയങ്കര ഇഷ്ടമുള്ളതായിരിക്കും നമ്മൾ കാത് കുത്തുന്നത്. കാരണം അതുകൊണ്ട് അങ്ങനെയുള്ളവരാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കമ്മൽ കാത് കുത്തുക, അതൊക്കെ അതുകൊണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകളുണ്ടല്ലോ, അത് നമ്മൾ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ,
ഓരോ കുഞ്ഞു കുഞ്ഞു തമ്മിലെടുത്ത് കോട്ടൺ യൂസ് ചെയ്തിട്ട് നിങ്ങൾ അത് സലൈൻ വാട്ടർ വെച്ചിട്ടോ അങ്ങനെ നല്ലോണം കോട്ടൺ യൂസ് ചെയ്ത് അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് മൊത്തം എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയാ അത് കളറ് പോകുന്ന കമ്പലുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ചെയ്യാതെ അതിന്റെ ആടിയും അതിന്റെ എന്താ പറയാ ആ ഒരു അതന്നെ അത് തന്നെ ക്ലീൻ ചെയ്തിട്ട് പ്രോപ്പർ ആയിട്ടുള്ള ക്ലീനിങ് വേണം. പിന്നെ മാത്രല്ല നമ്മള് അപ്പോ നമ്മള് കുത്തി ആ ടൈമിൽ നമ്മുടെ സാധനം എത്രത്തോളം ക്ലീൻ ചെയ്തു എത്രത്തോളം കെയർ ചെയ്തു അതൊക്കെ ഇപ്പോഴും വേണം. അല്ലാണ്ട് ഇപ്പൊ കുത്തി കഴിഞ്ഞില്ലേ നമ്മൾ താഴത്തെ കമ്പിലിടുന്ന പോലെ അല്ല. താഴത്തെ എന്നാ എനിക്കറിയില്ല കേട്ടോ. അതാ ചിലർക്ക് ഇവിടെയും കഴുത്ത് പാദത്തൊക്കെ ഒരു മാതിരി ആവുന്നുണ്ട്. കൂടുതലും സെക്കൻഡ് സ്റ്റെഡ് തേർഡ് സ്റ്റെഡൊക്കെ കുത്തിയിട്ട് ഒരു കഴിക്കും. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിക്കുമ്പോഴാണെങ്കിലൊക്കെ നമ്മൾ പറ്റുകയാണെങ്കിൽ സാധാരണ കമ്പിലിട്ടവർക്ക് പറ്റില്ല. എന്നാലും ഒന്ന് ആഴ്ചയിൽ ഒരു വട്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒന്ന് കമ്മൽ ഊരിയ ശേഷം നമ്മളൊന്ന് നല്ലോണം കുളിക്കുക കഴുകുക അങ്ങനെ ചെയ്തു കൊടുക്കുക. പിന്നെ നമ്മൾ ചിലവരുണ്ട് ഡെറ്റോൾ യൂസ് ചെയ്യണം. ഡെറ്റോൾ യൂസ് ചെയ്യാൻ പറയില്ല കാരണം വെച്ച് കഴിഞ്ഞാൽ അതും ഒരു ചിലപ്പോൾ ചിലർക്കൊന്നും അത്ര വർക്കൗട്ട് ആവാറില്ല കാരണം കെമിക്കൽസ് ആണല്ലോ. അപ്പോൾ ചിലർക്കൊന്നും അത് വർക്കൗട്ട് ആവാറില്ല. ഡെറ്റോളിൻ്റെ കാര്യം പറയില്ല. പിന്നെ അത്ര പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ഏതായാലും ഒരു ഡോക്ടറിനെ പോയി കാണാം. ഡോക്ടറിനെ പോയി കണ്ടുകഴിയുമ്പോൾ കുറച്ച് ഓയിൽമെൻറ്റ്സ് ഒക്കെ കടയിൽ നിന്ന് മേടിക്കാനേ കിട്ടും. നേരിട്ട് പോയി കടയിൽ പോയിട്ട് വാങ്ങിച്ചോ അങ്ങനെ ഒരു മെഡിസിൻ ഞാൻ വാങ്ങിച്ച ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടിയിട്ട് തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് എനിക്ക് പറഞ്ഞത് ശരിയല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പറ്റിയില്ലെങ്കിലോ നിങ്ങൾ ഡോക്ടറിനെ കണ്ടുവച്ചാൽ മതി. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഞാൻ പറയാൻ വന്നത് ചിലർ പറയുന്നുണ്ടായിരുന്നു എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമ്മലോട് ചിലവർക്ക് എന്താ പറയാ സ്വർണ്ണക്കമ്മലല്ലാണ്ട് പറ്റേയില്ല. സ്വർണ്ണക്കമ്മലല്ലാണ്ട് പറ്റായിരിക്കുന്നൊന്നും ഉണ്ടാവില്ല ചിലവർക്ക്. ഞാൻ പറയട്ടെ ഗോൾഡൻ കളറ് പൂശിയ കമ്മൽ കുഞ്ഞു കുഞ്ഞു സ്റ്റഡ് അല്ലെങ്കിൽ അങ്ങനെ കൊളുത്തുന്ന സംഭവമില്ലേ അതാണെങ്കിൽ ഗോൾഡൻ കളർ പൂശിയ ചിലവർക്ക് അത് പിടിക്കുന്നുണ്ടാവില്ല കാരണം കളർ ഇളകും എന്തായാലും. അപ്പോൾ ചിലവർക്ക് അവരുടെ സ്കിന്നിനത് ഇതായിരിക്കും. അപ്പം നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാല് ടൈപ്പ് കമ്മലുകളുടെ മെറ്റൽ ഇപ്പോൾ വാങ്ങിക്കാനുണ്ട്. പല മെറ്റൽ റോസ് ഗോൾഡ് ഗോൾഡ് അല്ലാണ്ട് വൈറ്റ് മെറ്റൽ ബ്ലാക്ക് മെറ്റൽ പിന്നെ ഇതുപോലെ കളർ പൂശിയത് അതൊക്കെ ഒന്ന് ഒരു സെറ്റായിട്ട് ഒരു അത്രയധികം വില ഇല്ലാത്ത അത്രയും കമ്മൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ അത്ര വില കൊടുത്ത് വാങ്ങിക്കണമെന്നില്ല. വില കുറവുള്ള കുറച്ച് കമ്മലോട് സ്റ്റഡി സ്റ്റഡ് വാങ്ങിച്ചാൽ മതി. സ്റ്റഡ് വാങ്ങിച്ചാൽ മതി അതാണ് നല്ലത്. അപ്പോൾ സ്റ്റഡ് വാങ്ങിയിട്ട് നിങ്ങൾ അതെല്ലാം യൂസ് ചെയ്ത് നോക്കാം. ഒരു ദിവസം രണ്ടു ദിവസം സെയിം കമ്മലായിട്ട് നിൽക്കാം. അപ്പോൾ ഏത് കമ്മലിടുമ്പോഴാണോ നിങ്ങൾക്ക് ആ ഒരു ഇറിറ്റേഷൻ വരുന്നത് അങ്ങനത്തെ മെറ്റലോട് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് പറ്റാവുന്ന പറ്റിയ കമ്മലുകൾ യൂസ് ചെയ്യാം. അങ്ങനെ ഒരു പ്രശ്നം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറയുക സ്വർണ്ണക്കലം കമ്മലും മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ അപ്പോൾ എന്താ ഇതിനു ചെയ്യുക. ഇങ്ങനെ സംഭവം സിമ്പിളായിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. എന്താണെന്ന് അറിയാൻ പാടില്ല. എനിക്ക് എല്ലാ കമ്മലും ഇട്ടാലും ഒരു കുഴപ്പം ഉണ്ടാവാറില്ല. മിക്കവർക്കും അങ്ങനെ തന്നെയാണ്. കുറച്ച് പേർക്ക് മാത്രമേ ഇങ്ങനെ ഒരു പ്രശ്നം വരാറുള്ളൂ. പിന്നെന്താ പിന്നെ മേല സെക്കൻഡ് സ്റ്റഡ് തേർഡ് സ്റ്റഡ് ഫോർത്ത് സ്റ്റഡ് ഒക്കെ വെക്കുമ്പോൾ ഇതിൻ്റെ എന്താ പറയുക ഈ ആണി ഉണ്ടല്ലോ ആണി തീരെ ചെറുത് ഉള്ളത് ഒരു നമ്മൾ 2 weeks ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് തടിയുള്ളത് പിന്നെ ഇടുമ്പോഴല്ലോ അത് അതിനൊരു നമ്മുടെ സ്കിന്നല്ലേ ആ സ്കിന്ന് മാത്രമാണെങ്കിൽ നമ്മച്ചാൽ അത് ഇങ്ങനെ വികസിക്കാൻ വേണ്ടിയിട്ട് അത് നമ്മൾക്ക് സമ്മതിക്കും. പക്ഷെ ഇതുപോലൊക്കെ എല്ലാം ആയതുകൊണ്ട് അവർ സമ്മതിക്കില്ല കാരണം ഇങ്ങനെ കൂടി ചേർന്ന് പോകും. അപ്പോൾ നമ്മൾ അങ്ങനെ യൂസ് ചെയ്യാണ്ട് ഇവിടെ എപ്പോഴും ഓരോ രീതിയിലുള്ള അണിയുടെ വലിപ്പമുള്ള കമ്മലുകൾ ഇവിടെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതും ഒരു കാരണമാണ്. നമ്മൾ കഥ കുത്തി കഴിഞ്ഞാൽ ഉണങ്ങി കുറേ നാൾ കഴിയുമ്പോൾ വീണ്ടും പഴുക്കുന്നതിൻ്റെ ഒരു കാരണമാണ് അത്. പിന്നെന്താ സ്വർണ്ണക്കമ്മലിട്ട് യൂസ് ചെയ്താക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തോളൂ. നിങ്ങൾ ഫംഗ്ഷന് മാത്രം പോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അത്യാവശ്യം അതിൽ മാത്രം മാറ്റിയിട്ടാൽ മതി. കാരണം സ്വർണ്ണക്കമ്മലിൻ്റെ കമ്മലിൻ്റെ ഒരു ആണി വലുതാണ്. അപ്പോൾ അത് ഇട്ടുകൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഏത് വേണമെങ്കിലും മാറ്റിയിടാൻ പറ്റും. പക്ഷെ വീണ്ടും അങ്ങനെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഹോളിൻ്റെ വലിപ്പം മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെന്താ പിന്നെ ഇപ്പോൾ ഇത് കുറച്ച് ട്രെൻഡ് വന്നിട്ടുണ്ട് നമ്മൾ സെക്കൻഡ് സ്റ്റഡ് തേർഡ് സ്റ്റഡ് ഒക്കെ ഹാങ്ങിങ് ഉള്ളതും ഇവിടെ ഹാങ്ങിങ് ഇല്ലാതെ ഇടുന്നു. ഇവിടെ ഹാങ്ങിങ് ഉള്ളത് ഇടുമ്പോൾ നിങ്ങൾക്ക് അത് പറ്റുന്നുണ്ടോ എന്ന് മുന്നേ ഒരു ഇടുന്നതിന് കുറച്ചൊരു 10-15 മുന്നേ അല്ലെങ്കിൽ പുറത്തേക്ക് പണിയുമ്പോൾ മുന്നേ അത് ഇട്ട് നടന്നൊക്കെ നോക്കുക. ചിലപ്പോൾ അത് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിട്ട് തോന്നുന്നുണ്ട്. എന്നാലും നിങ്ങളുടെ ഭംഗി കാണിക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഇട്ടുകൊണ്ട് പോകരുത്. നമുക്ക് തന്നെയാണ് പിന്നെ വേദന അനുഭവിക്കേണ്ടി വരിക. അത് കൂടുതലും മാക്സിമം വെയിറ്റുള്ള സാധനങ്ങൾ ഒഴിവാക്കാം. കൂടുതലും കുറേ വെയിറ്റ്ലെസ് ആയിട്ടുള്ള കമ്മലുകൾ നമുക്ക് വാങ്ങിക്കാനേ കിട്ടും. പിന്നെന്താ ഇത്രയൊക്കെ തന്നെ ഉള്ളു പറയാൻ വേണ്ടിയിട്ട്. ഒരുപാട് പേര് ഇങ്ങനെ ചെറിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്തൊക്കെ ഞാൻ ക്ലിയർ ചെയ്തു എന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. എന്തൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വീണ്ടും ഞാൻ ഇതിൻ്റെ ഒരു തേർഡ് വേർഷനും കൂടി ഇടാം. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്താൽ മതി. അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചോദിക്കുന്ന എല്ലാത്തിനും ഞങ്ങൾ ഒരു നല്ലൊരു റിപ്ലൈ ആയിട്ട് ഞാൻ ഉറപ്പായിട്ടും വരും. പിന്നെ എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ബെല്ലൈക്കൺ വരും. ബെല്ലൈക്കൺ ഒന്ന് ഹിറ്റ് ചെയ്ത് കൊടുക്കുക, വേറെ ഒന്നിനല്ല, പൈസ ഒന്നും ആവില്ല. ഒന്ന് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ ഏതെങ്കിലും വീഡിയോസ് പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വരും. ആ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി മാത്രമാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് ഹിറ്റ് ചെയ്യാൻ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് ഇടുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, പുതിയ പുതിയ വീഡിയോസെല്ലാം പെട്ടെന്ന് കാണാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെന്താ, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പോവുക, എന്നാലേ എനിക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തണമെങ്കിൽ വരുത്താനൊക്കെ പറ്റുള്ളൂ. പിന്നെന്താ, ഞാൻ ഐ ബട്ടൻ്റെ കാര്യം പറഞ്ഞു, അവിടെ നിന്ന് നോക്കിയാൽ മതി. കുറച്ച് കാർഡ്സ് എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ വരും, അതൊക്കെ നോക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസ് ഒന്ന് കണ്ടുനോക്കുക. അപ്പോൾ ബൈ.